Welcome to Thasni's kitchen. Hi dear friends, assalamu alaikum. This is a stitching video. We will see a stitching video. We will see a frock in the frock. We will see a newborn baby in the frock. We will see a cotton cloth and a jute cloth. We will see a black cotton cloth. அப்ப இது நமக்கு செஸ்ட் ஈ ஒரு கலர் கொண்டு நமக்கு கட் செய்து எடுக்கம் தாழ் பாகம் வருது நமக்கு ஆ ஜூட்டின் பீஸும் வெச்சிட்டு கொடுக்காம் அங்கனான டிசைன் செய்யின்றது இதுல நமக்கு ஆദ്യം செஸ்ட் பாகம் கட் செய்து எடுக்கம் அதனாயிட்டு நாலாயிட்டு மடக்கிட்டிட்டுണ്ട് நான் ஈ ஒரு cloth அப்ப நீங்க கண்டிட்டுണ്ടാവും நேட்ட ஒரு 5 1/2 இறக்கம் அடையாளப்படுத்தி பின்ன ஒரு 5 இன்ஜ் நமக்கு வீதி அடையாளப்படுத்தி அதில இருந்து 2 இன்ச் கூட நம்ம கூட்டி எடுக்கும் ட்டோ கட் பண்ண സമയத்து பின்ன 4 இன்ச் முகல் பாகத்து அடையாளப்படுத்திட்டுണ്ട് ஷோல்டர் இது நமக்கு கழுத்து அடையாளப்படுத்தம் ஒரு 2 இன்ச் ആണ് கழுத்து அடையாளப்படுத்துனது அப்ப ஃப்ரண்டும் அதுபோல തന്നെ பேக் சைடும் ஒரே அளவிலான கட் செய்து எடுக்கின்றது அப்ப ரெண்டும் ஒருமிச்சு തന്നെയാണ് നമ്മൾ വരച്ച് എടുക്കുന്നതും கட் ചെയ്യുന്നതും இறக்கம் ஒரு 3 இன்ச் எடுத்துட்டுണ്ട് In ஒரு கழுத்து நமக்கு வந்து ஷேப் செய்து எடுக்கம் ரவுண்ட் கழுத்தான இவர ஸ்டிச் செய்து எடுக்கின்றது இனி താഴെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ആ ഒരു ലൈനിൽ கரெக்ட் ആയിട്ട് ലൈൻ വരച്ചിട്ട് അവിടുന്ന് അങ്ങോട്ട് മുകളിലേക്ക് ഒരു 1/2 ഇഞ്ച് ചെരിച്ച് ആറ്റം വരെ അങ്ങ് വരച്ചു കൊടുക്കുക അതുപോലെ തന്നെ ആ ഒരു റെഗോളും നല്ലായിട്ട് കർവ് ആയിട്ട് നല്ല വൈഡ് ആയിട്ട് അങ്ങോട്ട് താഴേക്ക് വരച്ചു കൊടുക്കുക അപ്പോൾ ഒരു கரெக்ட் മെഷർമെന്റിൽ അല്ലട്ടോ നമുക്ക് റെഗോൾ വേണ്ടത് ഈ ഒരു രീതിയിലാണ് ചെയ്യേണ്ടത് Frock stitch the Verma Nala Bangi and Ericum Kana Meditor. Pamka the cutty the ducum. But a golden number of archer, the adil and umla, our chest, erkum adalapurti, bagam, very number cutty the ducum under. In the baki, number adila, frock, vacuna bathum goda, very endingy cutty the ducumana. In a shoulder, the bola cutty the namakuna, separated the ducum. Nimadana, recall inj on the cherry chutan under. இதே நமக்கு இந்த ஏக்கல ஃபிராக்கும் கூட கட் செய்து எடுக்கம் அப்ப இது ஜூட்டின் க்ளோத் ആണ് இதினே நமக்கு നാലായിട്ട് மடக்கி இடம் அப்ப നാലായിട്ട് மடக்கி எடுத்துட்ட நான் இதின் வீதி ஒரு பாகம் 10 இன்ச் ആണ് எடுக்கின்றது ഇങ്ങനെ നാല് மடக்கிலായിട്ട് 40 இன்ச் ആണ് எடுக்கின்றது அப்ப அத வீதி 10 இன்ச் ആണ് ഉള്ളது இனி நமக்கு இதின் லெங்த் அடையாளப்படுத்தம் Length ஏன ஒரு 11 1/2 இன்ஜ் எடுக்கின்றது அப்ப அத அடையாளப்படுத்திட்டுണ്ട് இனி லெங்த் கட் ചെയ്യുന്ന സമയத்தும் ஜஸ்ட் வந்து செரிச்சு வேணும் கட் ചെയ്യാൻ വേണ്ടിட்டு இப்ப நம்ம ஆ ஒரு ரெகோல் താഴേക്ക് 2 இன்ஜ் கட் ചെയ്യുന്നുണ്ടെന്നു പറഞ്ഞില്ല ആ 2 இன்ஜ் ஈ ஒரு மூலையிலായിട്ട് அடையாளப்படுத்தி கொடுக்கட்டோம் இப்போ நம்ம ரெகோல்ண்ட பாக்கி இവിടെ 2 இன்ச் அடையாளப்படுத்தியது அதும் ஜஸ்ட் வந்து ഇങ്ങനെ கட் செய்து எடுக்க. இது நமக்கு நல்லாயிட்ட ப்ளீட் இட்டு கொடுக்கானு செய்யின்றது. അങ്ങനെയാണ് ഈ ഫ്രോക്ക് ഇതില് സ്റ്റിച്ച് ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ப்ளீட் പുറത്തേക്ക് തന്നെ കാണുന്ന വിധത്തിലാണ് ട്ടോ നമ്മൾ ഇട്ടു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനുള്ള സ്ലീവ് കട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ക്ലോത്ത് കോൺ ആയിട്ട് മടക്കി ഇടുക. രണ്ടായിട്ട് കോൺ ആയിട്ട് മടക്കി ഇടുക. ഇനി ഇതില് നമുക്ക് ഇറക്കം അടയാളപ്പെടുത്തി കൊടുക്കാം അപ്പോൾ ഒരു മൂലയിൽ 6 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക ഇപ്പോ അടയാളപ്പെടുത്തിയതാണ് ഇറക്കം ഇനി ഈ ഭാഗം നമുക്ക് കൈക്കുഴിയിൽ വരുന്നാണ് ഒരു 1/2 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഇനി ഇപ്പോ അടയാളപ്പെടുത്തിയത് 6 ഇഞ്ച് അതിന്റെ ഒരു വട്ടാണ് കൈന്റെ അടിഭാഗത്തേക്ക് വരുന്ന വട്ടാണ് അടയാളപ്പെടുത്തിയത് ഇപ്പോ ഇതിനെ എങ്ങനെ ഷേപ്പ് ചെയ്ത് ആ 2 ഇഞ്ചിലേക്ക് ഷേപ്പ് ചെയ്ത് 6 ഇഞ്ചിൽ നിന്ന് ആ 2 ഇഞ്ചിലേക്ക് ഷേപ്പ് ചെയ്ത് ഒന്ന് വരച്ചു കൊടുക്കാം ഇനി ഇതിനെ ഒന്ന് കട്ട് ചെയ്തു കൊടുക്കാം ഇതില് രണ്ട് സ്ലീവ് ആണ് ഉണ്ടാവുന്നത് അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ട് ഇനി അടിഭാഗത്ത് നമുക്ക് ഇതിനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തു കൊടുക്കാം അപ്പോൾ അതിനുള്ള രണ്ട് സ്ലീവും റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് കുറച്ച് ക്രോസ് പീസ് കൂട വേണം അപ്പോൾ അത് ഞാൻ ഈ ജൂട്ടിന്റെ പീസിലും കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് അത് നമുക്ക് കഴുത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ തന്നെ ബ്ലാക്കിലും നമുക്ക് കട്ട് ചെയ്ത് എടുക്കണം Cross piece in the side of a cut,
ഈ ഒരു ഡ്രസ്സിൻ്റെ ഉൾവശത്ത് വെച്ചിട്ട് പുറം വശത്തേക്ക് മറിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഷോൾഡറും കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ കഴുത്ത് മറിച്ചടിച്ച് ഞാൻ സിഗ്സാഗ് സ്റ്റിച്ചാണ് കൊടുത്തത്. പിന്നെ അതുപോലെ തന്നെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രോക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഫ്രോക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. സെൻറ്റർ ഭാഗത്തായിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ദാ ഈ രീതിയിലാണ് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കേണ്ടത്. പ്ലീറ്റ് ഉണ്ടല്ലേ, പുറത്തേക്കാണ് കിടക്കുന്നത്. ഉൾഭാഗത്തേക്ക് ഇഞ്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുകയല്ല, ബാക്ക് സൈഡ് പക്ഷേ നമ്മൾ ഇഞ്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുകയാണ്. ഫ്രണ്ട് ഭാഗം എപ്പോഴും ഒന്നുകിൽ വക്കടിച്ചതിന് ശേഷം മാത്രം ഇതേപോലെ പുറത്തേക്കാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നേരെ മറിച്ച് അങ്ങനെ വക്കടിക്കേണ്ടാത്ത സൈഡ് ഭാഗമാണ് എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതുപോലെ സെൻറ്റർ മടക്കിയതിന് ശേഷം അതിൻ്റെ സെൻറ്റർ കണക്കാക്കി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡ് ഓപ്പൺ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, എങ്കിലാണത് കഴുത്തിലൂടെ ഇടാൻ പറ്റുള്ളൂ. ഇനി നമുക്കിതിനെ സ്ലീവും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് സ്ലീവിന് കുഞ്ഞു കുഞ്ഞു നുറിവ് ഇട്ടിട്ടാണ്, ഷോൾഡർ ഭാഗത്ത് കുഞ്ഞു കുഞ്ഞു നുറിവ് ഇട്ടിട്ടാണ് അറ്റാച്ച് ചെയ്യുന്നത്. പിന്നെ കൈയിൻ്റെ ഏറ്റവും അടിവശത്തായിട്ട് നമ്മൾ ബ്ലാക്ക് പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ 2 ഇഞ്ചിൽ ഞാനിവിടെ ഒരു ബ്ലാക്ക് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു നമ്മൾ ഓപ്പൺ ഇട്ട ഭാഗത്തേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഒന്നിച്ച് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് ഒരു സൈഡ് ഉള്ളിലേക്കും ഒരു സൈഡ് പുറത്തേക്കും ആയിട്ട് മറിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ സ്ലീവ് ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് അടിവശത്തും മുകൾ വശത്തും നല്ലതായിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് ഒരു പഫ് കൈ പോലെയായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്രോക്കിൻ്റെ അടിവശത്ത് കുറച്ച് പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ഓപ്പൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബട്ടൺസ് അല്ലെങ്കിൽ ഹുക്ക് എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതുപോലെ ക്രോസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ ബ്ലാക്ക് പീസ്. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ഇന്നലെ അടിച്ചിട്ടുള്ള ആ ഒരു ഉടുപ്പിൽ കാണിച്ചതുപോലെ തന്നെ ഒരു ഭാഗം വക്കടിച്ചതിന് ശേഷം ഒരു ഭാഗം പ്ലീറ്റ് ഇട്ട് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് ഭാഗത്ത് ചെറിയൊരു ഫ്ലവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ക്രോസ് പീസ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഒരു പൈപ്പിംഗ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് മറിച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇത് ശരിക്കും ഈ ഒരു അളവിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ന്യൂ ബോൺ ബേബിക്കായിരുന്നാലും 6 മാസം 8 മാസം പ്രായമായ കുട്ടികൾക്ക് വരെ ഇട്ട് കൊടുക്കാം. പാൻറ്റിലേക്കൊക്കെ ഇട്ട് കൊടുത്താലും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇടാനും നല്ല സുഖമായിരിക്കും ഇത്. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ. താങ്ക് യു.